മിസ്സേ ലൈഫിനിടയ്ക്ക് യേശുവിനെ ഒന്ന് നിങ്ങൾ മാതൃകയാക്കിയാട്ടെ. യേശു എങ്ങനെയാണോ ദൈവഹിത പ്രകാരം ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ജീവിച്ചത്, പകൽ ശുശ്രൂഷ മാത്രമല്ല വൈകുന്നേരമാകുമ്പോൾ അമ്മേൻ പലപ്പോഴും നമുക്ക് യേശുവിൻ്റെ ജീവിതം പരിശോധിച്ചാൽ അറിയാം, തിടുക്കത്തിൽ ഓടി മലയിൽ ചെന്ന് തനിച്ചിരുന്ന് പ്രാർത്ഥിക്കുന്ന യേശു, എന്താ അതിൻ്റെയൊക്കെ രഹസ്യം? ദൈവം അങ്ങനെയുള്ളൊരു കൂട്ടായ്മയും ഫെല്ലോഷിപ്പും നമ്മളോട് കൂടെ അമ്മേൻ അങ്ങനെ സമയം ചെലവഴിക്കാനും യേശു ആ പിതാവ് ആഗ്രഹിക്കുന്നുവെന്ന് യേശുവിന് നന്നായിട്ട് തിരിച്ചറിയാൻ കഴിയുമായിരുന്നു. പാപികളോട് കൂടിയും ചുങ്കക്കാരോട് കൂടിയും എല്ലാം യേശു സഹവസിക്കുമ്പോൾ ഇതെല്ലാം പിതാവിൻ്റെ ഹിതമാണ്, എല്ലാവരെയും ഒരേ കണ്ണോടുകൂടി കാണുക എന്നത് പിതാവിൻ്റെ ഹിതമാണെന്ന് യേശു തിരിച്ചറിഞ്ഞിരുന്നു. ഇന്ന് നിങ്ങൾ എന്നെ കേൾക്കുമ്പോൾ എന്താണ് നിങ്ങളെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ ആഗ്രഹം, ഇതൊന്ന് തിരിച്ചറിയാൻ ദൈവവചനത്തിലൂടെ നിങ്ങൾ ശ്രമിച്ചാട്ടെ. ലേഖനങ്ങളൊക്കെയും നിങ്ങൾ തുടർന്ന് വായിച്ചുകൊണ്ടിരുന്നാട്ടെ, ധ്യാനിച്ചാട്ടെ, അതിലൊക്കെയും എങ്ങനെയാണ് എപ്രകാരമാണ് ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായിട്ട് നാം മാറേണ്ടതെന്ന് വചനത്തിൽ ഒത്തിരി പറയുന്നുണ്ട്. ഈ ചുരുങ്ങിയ സമയം കൊണ്ട് എല്ലാം നിങ്ങളെ എല്ലാം വചനത്തിലൂടെ പറയാൻ നമുക്ക് സാധ്യമല്ല. എന്നാലും നിങ്ങൾ ദൈവത്തോടു കൂടെ നാൾക്കുതോർ ഇരിക്കുമ്പോൾ തീർച്ചയായിട്ടും ദൈവഹിത പ്രകാരമുള്ള ദൈവം ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയായി മാറുവാൻ നിങ്ങളെ കൊണ്ട് നിശ്ചയം കഴിയും. ഹല്ലേലൂയ. ആമേൻ. നിങ്ങൾ മാറാൻ തുടങ്ങുമ്പോൾ, നിങ്ങളുടെ ഉള്ളിൽ സ്നേഹം ക്ഷമിക്കാൻ തുടങ്ങുമ്പോൾ, ആമേൻ, നല്ലൊരു കുടുംബം നിൽക്കുവാനായിട്ട് തുടങ്ങും. ഹല്ലേലൂയ. ഹല്ലേലൂയ. ആമേൻ. നമ്മുടെ കുടുംബത്തിനകത്ത് നമുക്ക് സമയം സ്പെൻഡ് ചെയ്യാൻ തുടങ്ങും. ആമേൻ. ജീസസ്. ആമേൻ. യേശു തന്നെ പറഞ്ഞു, അപ്പോസ്തല പ്രവൃത്തി 1:8 വചനം, പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേൽ വരുമ്പോൾ നിങ്ങൾ ശക്തി പ്രാപിക്കും, യെരുശലേമിലും യഹൂദയിലും എല്ലായിടത്തും ശമരിയായാലും ലോകത്തിൻ്റെ അറ്റത്തോളം എൻ്റെ സാക്ഷികളാണ്. ആമേൻ. നമുക്ക് സ്നേഹത്തിൻ്റെ സാക്ഷികളാകാം. ആമേൻ. ദൈവ സ്നേഹത്തിൻ്റെ സാക്ഷികളാകാം. ആമേൻ. നിങ്ങളെ കാണുമ്പോൾ ഒരാൾക്ക് മനസ്സിലാകണം ദൈവം സ്നേഹമാണെന്ന്. ഹല്ലേലൂയ. ഇന്ന് അനേകരെ കാണുമ്പോൾ ആമേൻ പലർക്കും മനസ്സിലാകുന്നുണ്ട് ദൈവം സൗഖ്യദായകനാണെന്ന് മനസ്സിലാകുന്നുണ്ട്. ഹല്ലേലൂയ. അനേക പ്രവചനങ്ങൾ കേൾക്കുമ്പോൾ ആളുകൾക്ക് മനസ്സിലാകുന്നുണ്ട് ആമേൻ ദൈവം എൻ്റെ കാര്യങ്ങൾ അറിയുന്ന ദൈവമാണെന്ന്. ഹല്ലേലൂയ. ആമേൻ. ഇന്ന് ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങളെ കാണുമ്പോൾ മറ്റുള്ളവർക്ക് മനസ്സിലാകണം ദൈവം യഥാർത്ഥമായി സ്നേഹമാണെന്ന്. നമുക്ക് സ്നേഹത്തിൻ്റെ സാക്ഷികളാകാം. യെരുശലേമിലും യഹൂദയയിലും ശമരിയയിലും, ഞാൻ പറയട്ടെ, നിൻ്റെ ഭവനത്തിനകത്തും നിൻ്റെ ദേശത്തിലും നിൻ്റെ പട്ടണത്തിലും ലോകത്തിൻ്റെ അറ്റത്തോളം ഈ സ്നേഹത്തിൻ്റെ സാക്ഷികളാകാൻ എത്ര പേർ ആഗ്രഹിക്കുന്നു. നമുക്ക് ഒന്നായി നിൽക്കാം സഹോദരന്മാരെ, ഒരു കയ്യിലെ 5 വിരലുകൾ പോലെ. ആമേൻ. നമുക്കൊന്നായി പ്രവർത്തിക്കാം, ഒന്നായി നിൽക്കാം, ഒന്നായി ജീവിക്കാം.